മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലെത്തി പിന്നീട് മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ സൂപ്പർ നടനാണ് ജയറാം. പി പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലെ നായകാവേഷത്തിലൂടെ അരങ്ങേറിയ ജയറാം എന്ന താരത്തിന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഇപ്പോഴിതാ ജയറാം നടി ഉർവശിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ഈ ഷോയിൽ എത്തിയപ്പോഴാണ് ജയറാം ഉർവശി എന്ന അഭിനയത്തിനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. ശോഭന, ഉർവശി, പാർവതി, മഞ്ജു വാര്യർ, സംയുക്ത ഇവരിൽ ഏറ്റവും പ്രിയപ്പെട്ട നടി ആരാണെന്ന് ജയറാമിനോട് ചോദിച്ചപ്പോഴാണ് എടുത്തു പറയുകയാണെങ്കിൽ ഉർവശി തന്നെ, അതൊരു ജന്മം തന്നെ എന്നായിരുന്നു ജയറാമിന്റെ മറുപടി. 25ലേറെ സിനിമകളിൽ ഉർവശിക്കൊപ്പം താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ജയറാം കൂട്ടിച്ചേർത്തു. മലയാളത്തിന് പുറമെ തമിഴിലെ ചില ചിത്രങ്ങളിലും തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചിട്ടുണ്ടെന്നും ജയറാം പറയുന്നു. നിരവധി ഹിറ്റ് സിനിമകളിൽ ജയറാമും ഉർവശിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നിരവധി സിനിമകളിലെ ഒട്ടേറെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനസ്സ് കീഴടക്കിയിരുന്നു. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ഉർവശി. ഹാസ്യ കഥാപാത്രങ്ങളും ഇമോഷണൽ രംഗങ്ങളുമെല്ലാം ഒരുപോലെ ഫലിപ്പിക്കാൻ സാധിക്കുന്ന അപൂർവ അഭിനേതാക്കളിൽ ഒരാൾ. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം പലപ്പോഴും മഞ്ജു വാര്യർക്ക് ചാർത്തിക്കൊടുക്കുമ്പോഴും സിനിമാ പ്രേമികൾ ഒറ്റ സ്വരത്തിൽ പറയുന്ന പേരുകളിലൊന്ന് ഉർവശിയുടേതാണ്. മലയാളം കണ്ട എക്കാലത്തെയും വലിയ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയാണെന്ന് വാദിക്കുന്ന വലിയൊരു വിഭാഗം പ്രേക്ഷകരുണ്ട്. മോഹൻലാലിനെ പോലെ സ്വാഭാവികമായി അനായാസവുമായി അഭിനയിക്കുന്ന ഒരു നടിയാണ് ഉർവശി. ഇരുവരും ഒരേ ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടെയുമാണ് കഥാപാത്രങ്ങളെ സമീപിക്കുന്നത് എന്നൊരിക്കൽ ഉർവശിയെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ട്. അത് കരുതി ഉർവശിയെ ലേഡി മോഹൻലാൽ എന്ന് വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടേതായ ശൈലിയുണ്ട്. മോഹൻലാലിനെ നമ്മൾ ആണുർവശി എന്ന് വിളിക്കാറില്ലല്ലോ. ഉർവശിക്ക് ഉർവശിയുടേതായ വ്യക്തിത്വവും മോഹൻലാലിനും മോഹൻലാലിൻ്റെതായ വ്യക്തിത്വവും ഉണ്ടെന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു.